പ്രിയരെ, വീണ്ടും എൻ ബി ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോഫി ഗ്രൈൻഡറുകളാണ്. ഇവിടെ കോഫി ഗ്രൈൻഡറുകൾ പല മോഡലുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവലുണ്ട്, പല സൈസുകളിലുണ്ട്, പല കമ്പനികളുടെ ഉണ്ട്. കോഫി ടേസ്റ്റ് പെർഫെക്റ്റ് ആകാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫ്രഷ് ഗ്രൈൻഡിങ് ആണ്. പ്രീ ഗ്രൗണ്ട് കോഫി ഉപയോഗിക്കുന്നതിനേക്കാൾ ഫ്രഷ്ലി ഗ്രൈൻഡ് ചെയ്യുന്ന കോഫിക്ക് അരോമയും ഫ്ലേവറും ടോട്ടലി ഡിഫറൻ്റ് ആയിരിക്കും. ഇതൊരു ഹെവി ഡ്യൂട്ടി കൊമേഴ്ഷ്യൽ ഗ്രൈൻഡറാണ്. സ്ട്രോങ് ബോഡിയാണ്, പ്രീമിയം ഫിനിഷിംഗ് ആണ്. നീണ്ട സമയത്ത് കണ്ടിന്യൂസ് യൂസേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ പ്രിയരെ, ഗോ ഫ്യൂച്ചർ വിത്ത് അസ്.